അഞ്ചര മുഖങ്ങൾ തുമ്പിയെ പോലെ. എന്റെ സ്റ്റുഡന്റ് ആണ്, ഞങ്ങൾ തുമ്പി എന്ന് വിളിക്കും. പിന്നെ പേര് പറഞ്ഞു ഇടവഴി എന്നുള്ളൊരു പാട്ട് എഴുതിയിരുന്നു, ഒരു കവിതയാണ്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലിത്തരാം. ഇടവഴിയെവിടെ പോയി വീടങ്ങളിൽ നിന്നിടവഴിയെവിടെ പോയി ഞൊടിയിടയിൽ. ഇടവഴി കടന്നപ്പോൾ ഇടയ്ക്കെങ്ങോ നടന്നപ്പോൾ ഒരു കൂട്ടമോർമകളൊഴുകി വന്നു. ഓരോണപ്പാട്ടിൻ്റെ ഈണം തഴുകി നിന്നു. വഴിവക്കിൽ വരമ്പിന്മേൽ വിളക്കു കത്തിച്ചു വയ്ക്കാൻ കുഞ്ഞു പൂക്കൾ മഞ്ഞുമായി മത്സരിച്ചിരുന്നു. മഴച്ചാറ്റലിടയ്ക്കിടെ മണിമുത്തു ചിതറുമ്പോൾ വെയിൽ തുണ്ടിൻ തലപ്പൂകൾ വെളിച്ചപ്പൂ ചിതറുമ്പോൾ മഴവിൽ തുമ്പികൾ പാറി കളിച്ചിരുന്നു. തുമ്പികളിടയ്ക്കിടെ തുള്ളാട്ടം തുടരുമ്പോൾ തുമ്പകൾ വെളുവേളെ ചിരിച്ചിരുന്നു. കളിത്തെങ്ങിൻ കതിർപ്പിന്മേൽ കവിൾപ്പൂക്കൾ തുടുപ്പിച്ച് മുക്കുറ്റി മുഖം കുനിച്ചിരുന്നിരുന്നു. തണുത്താണെ തണുത്തൊരു ചെറുപുല്ലിൻ കതിർപ്പൂകൾ പുല്ലെണ്ണ തളിരിനാൽ തൊടുത്തിരുന്നു. വിരൽ തൊട്ടാൽ മിഴി കൂമ്പും ചെറുനോവിൻ പടർപ്പിന്മേൽ മുള്ളിൻ പൂ സൂര്യനെ പോൽ ജ്വലിച്ചിരുന്നു. പച്ചപ്പുൽ ചാടികളും തവിട്ടു പൂതച്ചവരും തണുപ്പാറ്റാൻ തുടിതാളം പിടിച്ചിരുന്നു. ഒരു കൂട്ടം കുടുംബങ്ങൾ ഒരുമിച്ചു വസിച്ചൊരിടവഴി ഇനിയൊരു കിനാവോ മാത്രം. ഇടവഴി അകന്നേ പോയി ഇടയെല്ലാം നികന്നേ പോയി ഇവിടെല്ലാം കറുത്തേറും കരിമ്പാതകൾ. മതിൽ പച്ച മകന്നേ പോയി മതിലെല്ലാം അകന്നേ പോയി മനസ്സിൻ്റെ മതിലെന്തേ അകന്നീടാത്തു. ഈ മനുഷ്യൻ്റെ മനസ്സെന്തേ തെളിഞ്ഞീടാത്തു. താങ്ക് യു. അപ്പം നമ്മുടെ മുറ്റൊക്കെ ടൈൽ ചെയ്യുമ്പോൾ പിന്നെ കട്ടടമൊക്കെ ഇങ്ങനെ പാടുകയും പ്രസംഗിക്കുകയും ചെയ്യുമെങ്കിലും ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയാറുമില്ല. മരം വെട്ടി മാറ്റുമ്പോൾ ഒക്കെ ഇവിടെ ഇപ്പോൾ ഒരു മരം മുറിച്ചു ഞങ്ങളെ മലയാളത്തിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ അവിടെ അവതരിപ്പിക്കുന്നത് ശരിക്കും സ്കിറ്റും ചെടികളെ കുറച്ച് 10ാം ക്ലാസ്സിലെ പുതിയ പാഠഭാഗം മരങ്ങളെ കുറിച്ചൊക്കെ ഉള്ളതാണ്. പക്ഷെ